ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടിൻഡോസ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗോതമ്പൂടിയും പഴവും ചേർത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. നമ്മുടെ നാടുകളിൽ നമ്മൾ ചായക്കടയിലൊക്കെ നമുക്ക് പഴം ബോണ്ട കിട്ടാറുണ്ടല്ലേ, ചില സ്ഥലങ്ങളിൽ ഇതിന് ഉണ്ടംപൊരി എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നല്ല ഒരു ഉരുണ്ട ഷേപ്പിൽ ശർക്കരയൊക്കെ ചേർത്തിട്ട്, പക്ഷേ കുറച്ച് ഹാർഡായിരിക്കും, പഴത്തിൻ്റെ ഒന്നും അത്ര ഒരു ടേസ്റ്റ് വരുന്നുണ്ടാവില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞ് പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഇപ്പോൾ സമയങ്ങളത് എങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ അരക്കിലോ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരക്കിലോ ഗോതമ്പ് പൊടിക്ക് അതിൻ്റെ നേർപകുതി കാൽ കിലോ പഞ്ചസാരയും കാൽ കിലോ പഴവും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ കാൽ കിലോ പഞ്ചസാര എടുത്തു, അതിൻ്റെ ഒപ്പം ഏലയ്ക്ക ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടുള്ള ഏലയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലുതായ കാരണം ഒന്നേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ഏലയ്ക്ക ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ ചേർക്കാം. അതിൻ്റെ ഒപ്പം അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും ഏറ്റവും നല്ല രുചിയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല പഴുത്ത മധുരമുള്ള പാളയംകോടൻ പഴമായിരിക്കും ഏറ്റവും രുചി. പക്ഷേ എനിക്കിതിവിടെ കിട്ടാൻ മാർഗ്ഗമില്ലാത്ത കാരണം ഞാൻ റോബസ്റ്റ പഴമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കാൽ കിലോ റോബസ്റ്റ പഴം എടുത്ത് ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിൻ്റെ ഒപ്പം കാൽ കിലോ പഞ്ചസാരയും ഏലയ്ക്കയും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിനുള്ളിലേക്ക് നമ്മളിനിയും ആഡ് ചെയ്യാൻ പോകുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ചെയ്യണം എന്നില്ല, ഒരു മാഷർ വെച്ചിട്ട് പഴമൊന്ന് മാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ അടിച്ച കൂട്ട് ഞാൻ നമ്മുടെ ഗോതമ്പൂടി മിക്സിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം പോരാതെ വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കടകളിലൊക്കെ കഴിക്കുന്ന ബോണ്ട കുറച്ച് ഹാർഡായിരിക്കുമല്ലേ, അപ്പോൾ അതവർ ഉരുട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം അവർ ചേർക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് ബോണ്ട വേണ്ടിയ കാരണം നമ്മൾ നന്നായിട്ട് വെള്ളം കൂട്ടിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കൈയും കൊണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സായി കഴിഞ്ഞ് ഒരു മണിക്കൂർ നമുക്കിത് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായ പോലെ തോന്നും. ഞാനത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സാധാരണ നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന ബോണ്ട അല്ലെങ്കിൽ ഉണ്ടംപുരി കുറച്ച് ഹാർഡായിരിക്കും, പക്ഷെ നല്ല കറക്റ്റ് സ്പെരിക്കൽ ഷേപ്പിൽ കിട്ടും. കാരണം അതവർ ഉരുട്ടിയാണ് ഇടുന്നത്. നമ്മളിവിടെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വേണം. അത് കാരണം നമ്മൾ വെള്ളം കൂടുതലാണ് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കയ്യിൽ വെള്ളം ഒന്ന് നനച്ചിട്ട് സൈഡിൽ നിന്ന് ഒരു ഉരുള എടുക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമുക്കിത് ഉരുട്ടാൻ പറ്റില്ല, ജസ്റ്റ് കൈയും കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇടാം. ഒരു തവണയും കൂടി നമുക്കിത് നോക്കാം എങ്ങനെ ചെയ്യുന്നെന്ന്. ആദ്യം കയ്യിൽ കുറച്ച് വെള്ളം നനയ്ക്കുക, അതിനുശേഷം ഒരു ഉരുള എടുത്ത് കയ്യിൽ ഇതുപോലെ ചെയ്തിട്ട് ചൂടെണ്ണയിലേക്ക് ഇടുക. അപ്പം ഞാൻ ഇവിടെ ഒരു പാൻ വെക്കുന്നുണ്ട്. പാനിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ തന്നെ ചെയ്തിടുക. ഈ സമയത്ത് അധികം ഷേപ്പൊന്നും കാണില്ല ഇതിന്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പം നമ്മൾ ഇട്ടപ്പം ചെറിയ സൈസായിരുന്നു, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇത് വീർത്ത് വരും. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് അകമൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. നമുക്കിത് വറുത്ത് കോരാം. അങ്ങനെ വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഗോതമ്പൂടിയും പഴവും ചേർത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പഴം ബോണ്ടയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ള സാധനമാണല്ലേ പഴവും ഗോതമ്പൊടിയൊക്കെ. അപ്പോൾ 4 മണിക്കൊക്കെ നമുക്കിത് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒപ്പം ഒരു ചൂട് ചായയോ ചൂട് കാപ്പിയോ ഉണ്ടെങ്കിൽ കാര്യം കുശാൽ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ചായക്കിടയിൽ കിട്ടുന്ന ബോണ്ടയുടെ ഒരു സ്പെരിക്കൽ ഷേപ്പൊന്നും ഇല്ല എങ്കിൽ കൂടി അതിനേക്കാൾ നല്ല സൂപ്പർ സോഫ്റ്റാണ്. അതുപോലെ പഴത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്തിനാണ് വെറുതെ ചായക്കടയിലൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻസ് എന്നെ അറിയിക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ദിസ് ഇസ് ടിൻഡോറിനോ സൈനിങ് ഓഫ്.